ഇന്ന് വീടുകളിൽ ഇലക്ട്രിക് കെറ്റിൽ സർവ്വസാധാരണമാണ്. വളരെ എളുപ്പം ഒരു ചായ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ റൂമിൽ വെച്ച് തന്നെ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കാനൊക്കെ മറ്റേതിനേക്കാളും ഇത് എളുപ്പമാണ്. ഇന്ന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് കെറ്റിലുകൾ 95% ഇതുപോലെ കോഡ്ലെസ് കെറ്റിലുകളാണ്. ഇത്തരത്തിലുള്ള കെറ്റിലുകൾ സർവീസിനായി കൊണ്ടുവരുന്നവയിൽ കൂടുതലായും ഈ കോണ്ടാക്റ്റുകൾ സ്പാർക്ക് വന്ന് കത്തിയോ അല്ലെങ്കിൽ സ്പാർക്ക് കാരണം കരി പിടിച്ച് കോണ്ടാക്റ്റ് കിട്ടാതായോ ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? സാധാരണ കെറ്റിലുകൾ 1000 വാട്ട്സ് മുതൽ 2000 വാട്ട്സ് വരെ പവർ ഉപയോഗിക്കുന്നവയാണ്. അതായത് അത്യാവശ്യം നല്ല ലോഡാണ് ഇത്. നമ്മൾ കെറ്റിലിന്റെ സ്വിച്ച് ഓൺ ചെയ്ത് തന്നെ ഹോൾഡറിൽ വയ്ക്കുകയും അത് എടുക്കുകയും ചെയ്യുമ്പോൾ നല്ല ലോഡായതുകൊണ്ട് ഈ കോണ്ടാക്റ്റുകളിൽ സ്പാർക്ക് ഉണ്ടാകും. അങ്ങനെ നിരന്തരം സ്പാർക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കരി പിടിക്കുകയും കൃത്യമായി കോണ്ടാക്റ്റ് കിട്ടാതെ വരികയും ചെയ്യും. ചിലപ്പോഴൊക്കെ ഈ സ്പാർക്കിൽ ഇതുപോലെ കത്തിപ്പോകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കെറ്റിൽ സോക്കറ്റിൽ കൃത്യമായി ചേർത്ത് വച്ച ശേഷം മാത്രം സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം മാത്രം തിരിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്താൽ ഈ ഭാഗത്തുണ്ടാകുന്ന സ്പാർക്ക് ഒഴിവാക്കാം, അതുപോലെ തകരാറുകളും.